മാമലമംഗ സ്തോത്രം. മംഗല്യമേകുന്ന നൽപുരാണം എങ്കിലോ കേട്ടാലും മാലോകരെ, പണ്ടൊരു ത്രേതയുഗം തന്നിലെ വെണ്മയിൽ കന്യകയും ജനിച്ചു. അക്കന്യകാലേ ചെറുപ്പത്തിലെ പാർവതി വാഴ്ക വാഴ്ന്നു ചൊല്ലും, മലമങ്ക വാഴ്ക വാഴ്ന്നു ചൊല്ലും. പൂരം കുളിച്ചവൾ നോറ്റിരുന്നു, കൊങ്ക കുളിർത്തു വരുന്ന കാലം. ബുദ്ധി തെളിഞ്ഞവൾ പൂജ ചെയ്തു, ഉത്തമനായൊരു വൈദികൻ താൻ വന്നിട്ടു കർമ്മ വിവാഹം ചെയ്തു. കുടികൂളി കല്യാണം കഴിയും മുമ്പേ ഈർഷൽ കൂടാതെ വന്നന്തകനും വൈദികൻ തന്നുയിർ കൊണ്ടുപോയി. കഷ്ടമിതെന്നു മാലോകർ ചൊല്ലി, കന്യാഗൃഹത്തിൽ പടമുഴങ്ങി. മാമലമങ്കയും തോഴിമാരും നീരാട്ടു തീർന്നിട്ടലങ്കരിപ്പോ, കന്യകരയുന്നൊരൊച്ച കേട്ടു. കയ്യിലെ മാലയും താനെറിഞ്ഞു, നീലകണ്ഠൻ തിരുകാൽക്കൽ ചെന്ന്, എന്നോടെ ചങ്ങാതിയായവളെ ഇന്നലെ കർമ്മ വിവാഹം ചെയ്തു. ഇന്നവൾ കണവനുയിരും പോയി, ഇന്നവളിറൻ നനച്ചുടുക്കിൽ ഞാനും നനച്ചു പിഴിഞ്ഞുടുക്കും. ഇന്നവൾ കൂന്തൽ നീലത്തിടുകിൽ ഞാനുമെൻ പൂഞ്ചായൽ കെട്ടുകില്ല. ഇന്നവൾ കണവനിണ പിരികിൽ ഞാനും തിരുമേനി തീണ്ടുകില്ല. നീലകണ്ഠൻ തിരുപാദത്താണേ എന്നും തിരുമേനി തീണ്ടുകില്ല. പാർവതി വാക്കിനെ കേട്ടുനാഥൻ കാലാപുരത്തേക്കു നോക്കി ദേവൻ. കാലനും അപ്പോൾ ഭയം തുടങ്ങി, കൊണ്ടാടിക്കൊണ്ട് മലരമ്പനെ ചുട്ടു പോരിച്ചതും ഓർത്തുകാലൻ. എരിക്കില തന്മേലങ്ങേറ്റുനാഥൻ അമൃതം കൊണ്ടപ്പോഴേ ജീവിപ്പിച്ചു. മാമുനിമാരും മാദേവരും ശ്രീകൈലാസത്തിലെഴുന്നള്ളിട്ട് ചെങ്ങാതിക്കണവനെ ഉണ്ടാക്കി ഞാൻ, നീ ചെന്നു കാൺകെന്നരുളി ചെയ്തു. മാമലമങ്കയും തോഴിമാരും കന്യാഗൃഹത്തിലെഴുന്നള്ളിട്ട് വാടിക്കിടന്ന മലർക്കന്യയെ വാരിയെടുത്തു മടിയിൽ വെച്ചു. വെള്ളം തളിച്ചു മുഖം തുടച്ചു, മംഗല്യബാധ വരികയില്ല. മക്കളെ വളരെ നീ പെറ്റുകൊള്ളുക. മാമലമങ്കയും തോഴിമാരും ശ്രീകൈലാസത്തിലെഴുന്നള്ളിട്ട് മാദേവരുമായി സുഖിച്ചിരുന്നു. കന്യയും കന്യയുടെ കണവൻ താനും കുടികൂളി കല്യാണം ആഘോഷിച്ചു. കന്യയും കന്യയുടെ കണവൻ താനും കന്യാഗൃഹത്തിൽ രമിച്ചിരുന്നു. ഈ ഗാനം ഭക്തിയിൽ ചൊല്ലുന്നോർക്ക് മംഗല്യബാധ വരികയില്ല.